ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉഴുന്ന് വെച്ചിട്ടൊരു സ്പെഷ്യൽ സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, തികച്ചും വെറൈറ്റിയാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ മേലെ ഓൾ എന്ന ഓപ്ഷൻ വരും, അതിൽ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. എന്നാൽ അധികം വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിനാവശ്യമായിട്ട് 1/2 കപ്പ് ഉഴുന്ന് വെള്ളത്തിൽ അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിന് ആവശ്യമായ പച്ചമുളക് എടുക്കുക. ഒരു മീഡിയം സൈസ് സവാള, 1/2 കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്നാക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ട് ഒരു ചട്ടി ഗ്യാസിൽ വെച്ച് ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും 2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതൊക്കെ 2 കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതൊക്കെ ആവശ്യമായ സവാള കട്ട് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സവാള നല്ലതുപോലെ ഒന്ന് എണ്ണയിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിക്ക് 1/2 ടീസ്പൂൺ മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ സാമ്പാറും പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിക്ക് അധികമായ ടേസ്റ്റൊക്കെ മാറി വരും. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ബാറ്റർ റെഡിയാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് 1/2 കപ്പ് ഉഴുന്ന് കുതിർത്തി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും, മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി 1/2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം അധികമായാൽ നമ്മൾ ബാറ്റർ റെഡി ആവില്ല. 1/2 ഗ്ലാസ് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഉഴുന്നൊക്കെ നല്ലതുപോലെ അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല സ്മൂത്തായിട്ട് ഈ പരുവത്തിലുമാണ് കേട്ടോ അരച്ചെടുക്കാൻ. അപ്പോൾ 1/2 ഗ്ലാസ് വെള്ളമൊക്കെ നല്ലതിന് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്ന് അരച്ചെടുത്തൊക്കെ ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തിക്കായിട്ടാണ് കേട്ടോ നമ്മൾ ബാറ്റർ റെഡിയായി കിട്ടേണ്ടത്. ഇനി നമുക്കിതിന് ആവശ്യമായിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇല്ലേ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിന് ആവശ്യമായിട്ട് ഉപ്പോ എരിയൊക്കെ കുറവുണ്ടെങ്കിൽ ഒന്നും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ മസാലയൊക്കെ നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ള. ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും കുഴപ്പമില്ല. ഇപ്പോൾ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ സ്പൂണ് വെച്ചിട്ടോ കൈകൊണ്ടോ എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഓരോ സ്പൂണ് വെച്ചിട്ട് ഇത് ഓരോന്നായിട്ട് ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്നാക്കൊക്കെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ ഒരു കാര്യം ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തട്ടെ, പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണേ. അങ്ങനെ നമ്മൾ സ്നാക്കൊക്കെ നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്.
ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് അറിയിക്കാനൊന്നും മറക്കല്ലേ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോയുമായി വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.